Welcome to the online class of Federal College, Aitingil. English Standard 9. Today, we are going to learn the first lesson of your course book, The Race. What is the meaning of the title, The Race? Here, race means a running competition. The Race is a short story which was written by a famous Indian English writer, Nisha Punjabi. She lives in Punjab, like now India. She is a freelance writer. The story, The Race, is an award-winning story. Now get ready to start the lesson. In the 9th standard, English പാഠഭാഗമാണ് ആദ്യത്തെ പാഠമാണ് നമ്മൾ പഠിക്കുന്നത്. The Race. The Race. Race ന്റെ അർത്ഥം മത്സരം, കോമ്പറ്റീഷൻ, പ്രത്യേകിച്ചും ഓട്ടമത്സരം എന്താ. അല്ലാതെയും നമ്മൾ റേസിൻ്റെ അർത്ഥം വരാറുണ്ട്, റേസ് വർഗം എന്നുദ്ദേശിക്കാറുണ്ട്. പക്ഷെ ഇവിടെ അതല്ല. ദ റേസ് ഒരു റണ്ണിങ് കോമ്പറ്റീഷൻ, ഓട്ട മത്സരം എന്നാണ് ഇവിടുത്തെ അർത്ഥം. ഈ ചെറുകഥ എഴുതിയത് നിഷ പഞ്ചാബി, ഇന്ത്യയിലെ ലക്നൌവിൽ താമസിക്കുന്ന ഇന്ത്യൻ ഇംഗ്ലീഷ് റൈറ്ററാണ് അവർ. ഈ കഥയുടെ പ്രത്യേകത, ഇറ്റ് ഈസ് അൻ അവാർഡ് വിന്നിങ് സ്റ്റോറി. അവർക്കിതിന് ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അത്ര മനോഹരമായ ഒരു കഥയാണ്. നമുക്കിനി പാഠഭാഗത്തേക്ക് പോകാം. ദി സ്റ്റോറി ഈസ് അബൌട്ട് എ സ്പോർട്ട്, എ റണ്ണിങ് കോമ്പറ്റീഷൻ. Here, sport is a running competition. ഒരു ഓട്ട മത്സരമാണ് ഈ കഥയുടെ പിന്നിൽ ഉള്ളത്. യു ഹാവ് വിറ്റ്നസ്ഡ് സെവറൽ റണ്ണിങ് കോമ്പറ്റീഷൻസ് ആർ അത്ലറ്റിക് കോമ്പറ്റീഷൻ. വാട്ട് വിൽ യു ഡു അറ്റ് ദി എൻഡ്? യു യൂഷ്വലി praise the winners. You usually praise the winning team. Do you think of the losers? No, you don't think of the losers. Is it good? No, ഒരിക്കലും നല്ലതല്ല. നമ്മളൊരു മത്സരം കാണാൻ പോയാൽ വിജയ ജയിച്ച വിഭാഗത്തെ, ടീമിനെ നമ്മൾ അങ്ങേയറ്റം പുകഴ്ത്തും, പ്രശംസിക്കും, നമ്മൾ കൺഗ്രാജുലേറ്റ് ചെയ്യും. പക്ഷേ തോറ്റവരെ നമ്മളങ്ങ് മറക്കും. അത് വളരെ ശരിയായൊരു കാര്യമല്ല. യു ഷുഡ് പ്രേ ഫാർ ദം ആൾസോ. അവർക്കൂടി പ്രാർത്ഥിക്കണം, ഫോർ വിക്ടറി ഇൻ ദ നെക്സ്റ്റ് മാച്ച്, അടുത്ത കളിയിൽ അവർ വിജയിക്കട്ടെ എന്നുകൂടി നമ്മൾ പ്രാർത്ഥിക്കണം. അവരൊരിക്കലും മറക്കാൻ പാടില്ല. This is the story of a school boy. The Race is the story of a school boy. സ്കൂളിൽ പഠിക്കുന്ന നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരു കുട്ടിയുടെ കഥയാണ്. His name is തരുൺ. നല്ല പേരാണ്, എ ഫെമിലിയർ നെയിം, വളരെ പരിചയമുള്ള ഒരു പേരാണ് തരുൺ. He is the central character. ഈ കഥയുടെ മുഖ്യ കഥാപാത്രമാണ് അര് തരുൺ. ബട്ട് ഡോണ്ട് തിങ്ക് ദാറ്റ് ഹീ വാസ് എ ക്ലവർ ബോയ് ഇൻ ദ ക്ലാസ്. ഹീ വാസ് എ ബ്രില്യൻ്റ് ബോയ് ഇൻ ദ ക്ലാസ്. ഡോണ്ട് തിങ്ക്, ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് അവൻ ഒരു മിടുക്കനായ സമർത്ഥനായ ഒരു കുട്ടിയായിരുന്നു ക്ലാസ്സിൽ. അല്ല, ഹീ വാസ് ഓൺലി എ മീഡിയോക്കർ സ്റ്റുഡൻറ്.
an average student. Mediocre student means an average student. Sometimes below average. വളരെ കട്ടിച്ച് ജയിക്കുന്ന ചിലപ്പോൾ പരാജയപ്പെടുന്ന ഒരു കുട്ടിയായിരുന്നു, വളരെ മാർക്ക് കുറഞ്ഞൊരു കുട്ടിയായിരുന്നു അവൻ ക്ലാസ്സിൽ. ഹി ഗോട്ട് ഓൺലി ജസ്റ്റ് പാസ് മാർക്സ് ഇൻ ദ ടെർമിനൽ എക്സാമിനേഷൻസ്. ഇൻ ദ ഫാമിലി ഹി വാസ് നോട്ട് ദ വൺ ആൻഡ് ഓൺലി ചൈൽഡ്. ഈ വീട്ടിലെ ഒരേ ഒരു കുട്ടി മാത്രമല്ല അവൻ, ആ വീട്ടിലെ വേറെയും കുട്ടികളുണ്ട്. ഹി ഹാഡ് എ ബ്രദർ, അവരൊരു മൂത്ത സഹോദരനുണ്ട്. ഹു വാസ് പെർസ്യൂയിങ് ഇൻ എഞ്ചിനീയറിങ്. അവൻ എഞ്ചിനീയറിങ് പഠിക്കുകയാണ്. ഹി വാസ് എ വെരി സ്മാർട്ട് ബോയ്, ഹി വാസ് ആൻ ഇൻ്റലിജൻ്റ് ബോയ് ഹു ഗോട്ട് ദ അപ്രീസിയേഷൻ ഓഫ് ദ ഫാമിലി. കുടുംബാംഗങ്ങളെല്ലാം തന്നെ അവനെ അങ്ങേയറ്റം ആദരിച്ചിരുന്നു, അവന് വളരെയധികം വില കൽപ്പിച്ചിരുന്നു. കാരണം അവൻ പഠിക്കാൻ മിടുക്കനായിരുന്നു, സമർത്ഥനായിരുന്നു. തരുൺ വാസ് വെരി പൂവർ ഇൻ ഹി സ്റ്റഡീസ്. തരുണാണെങ്കിലോ ക്ലാസ്സിൽ വളരെ മോശപ്പെട്ട കുട്ടി, മാർക്ക് വളരെ കുറവ്. ആൾസോ ഡിറ്റ് നോട്ട് നോ എനി ആർട്ട് ഫാം, ഒരു ആർട്ട് ഫാം പോലും. ഹി ഡിറ്റ് നോട്ട് നോ ഹൗ ടു സിംഗ്, ഒരു പാട്ട് പാടാൻ പോലും അവൻ അറിഞ്ഞുകൂടാ. സോ ഹി തോട്ട് ഓഫ് ഹിംസെൽഫ്, അവൻ സ്വയം അവൻ്റെ ധാരണ അവനാരായിരുന്നു. ഹി വാസ് എ ബ്ലാക്ക് ഷീപ്പ് ഇൻ ദ ഫാമിലി, ആ കുടുംബത്തിലെ ഒരു ബ്ലാക്ക് ഷീപ്പായിട്ട് അവൻ മാറി. എന്താണ് ഈ ബ്ലാക്ക് ഷീപ്പിൻ്റെ പ്രയോഗം? വട്ട് ഈസ് ദ മീനിങ് ഓഫ് ദ യൂസേജ് ബ്ലാക്ക് ഷീപ്പ്? ബ്ലാക്ക് ഷീപ്പ് മീൻസ് ഹി വാസ് നോട്ട് അറ്റ് ആൾ കെയർഡ്, ഹി ഹാഡ് നോ പോപ്പുലാരിറ്റി ഇൻ ദ ഹൗസ്, ആ വീട്ടിലെ യാതൊരു പ്രാധാന്യം, നോ ഇമ്പോർട്ടൻസ് ഇൻ ദ ഫാമിലി. അവനൊരു ഡിസ്റെപ്യൂട്ടഡ് പേഴ്സൺ ഇൻ ദ ഫാമിലി, ഒരു വിലയില്ലാത്ത ഒരു ആളായിട്ട് അവൻ മാറി. അപ്പോൾ അവൻ പഠിക്കാൻ മാത്രമേ അല്പം മോശമായിട്ടുള്ളൂ. ഹി വാസ് ക്ലവർ ഇൻ വൺ ഐറ്റം, ഒരു ഐറ്റത്തിൽ അവൻ മിടുക്കനാണ്. ഏതാണെന്നറിയാമോ? ഹി വാസ് ബ്ലെസ്ഡ് വിത്ത് ദ സ്ട്രെങ്ത് ഓഫ് എ ഗ്രേറ്റ് അതലറ്റ്, നല്ലൊരു കായിക അഭ്യാസിക്കുള്ള ആരോഗ്യം എല്ലാം അവർക്കുണ്ടായിരുന്നു, നല്ല കഴിവുള്ളൊരു കുട്ടിയായിരുന്നു. ഹി വാസ് എൻ എക്സലൻ്റ് റണ്ണർ, ഈവൻ ദോ ഹി വാസ് പൂവർ ഇൻ ഹി സ്റ്റഡീസ് ഹി വാസ് വെരി സ്മാർട്ട് ഇൻ സ്പോർട്സ്. ഹി വാസ് എൻ എക്സലൻ്റ് റണ്ണർ, നല്ല ഒരു ഓട്ടക്കാരനായിരുന്നു. ഹി വുഡ് റൺ ഫോർ അവേഴ്സ് അറ്റ് എനി ടൈം, ഡേ ഓർ നൈറ്റ്, രാത്രിയോ പകലൊന്നുമില്ല, ഏത് സമയത്തും എത്ര വേണമെങ്കിലും അവൻ ഓടും. ആ ഓടാൻ കഴിയുള്ളൊരു കുട്ടിയായിരുന്നു. ഒരു പക്ഷേ ഇഫ് ഹി മിസ്ഡ് ദ സ്കൂൾ ബസ്, സ്കൂൾ ബസ് കിട്ടിയില്ലാന്നിരിക്കട്ടെ, നത്തിങ് ടു വറി, അവന് വിഷമിക്കേണ്ട കാര്യമില്ല. ഹി വുഡ് റൺ 5 kilometers ടു റീച്ച് ദ സ്കൂൾ, 5 kilometer ഓടി അവൻ വീട് അവൻ സ്കൂളിലെത്തുമായിരുന്നു. അത്ര സമർത്ഥനായ ഒരു ഓട്ടക്കാരനായിരുന്നു അവൻ്റെ. ഹി ഹാഡ് ഓൺലി വൺ അംബിഷൻ ഇൻ ഹിസ് ലൈഫ്, അവൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു ആഗ്രഹമുണ്ട്. എന്താണ്? ടു ബിക്കം ദ ഫാസ്റ്റസ്റ്റ് റണ്ണർ ഇൻ ദ വേൾഡ്, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഒരു ഓട്ടക്കാരനാകണം എന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. പക്ഷേ ഹി ഡിഡ് നോട്ട് നോ ഹൗ ടു അച്ചീവ് ഹിസ് ഡ്രീം, ഈ ഡ്രീം സഫലമാകുമെന്ന് ഒരു യാതൊരു വിശ്വാസവുമില്ല. കാരണം രണ്ടാണ്. ഫസ്റ്റ്ലി ഹിസ് പേരൻസ് ഡിഡ് നോട്ട് ലൈക്ക് ദ ഹിസ് റണ്ണിങ്, അവൻ്റെ ഈ ഓട്ടം ഉണ്ടല്ലോ അവൻ്റെ വീട്ടുകാർക്കൊട്ടും ഇഷ്ടമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഹിസ് പേരൻസ് ഹെയ്റ്റഡ് ഹിസ് റണ്ണിങ്, അവൻ്റെ ഈ ഓട്ടത്തെ അങ്ങേയറ്റം വീട്ടുകാർ വെറുത്തിരുന്നു. സെക്കൻഡ്ലി ഇറ്റ് നീഡറ്റ് ആൻ ഇൻറ്റൻസീവ് ട്രെയിനിങ്, നല്ല രീതിയിലൊരു ട്രെയിനിങ് വേണം. അങ്ങനെയാണെങ്കിൽ ദി എമൗണ്ട് ഫോർ വിച്ച് വാസ് ബിയോണ്ട് ഹിസ് ഫാമിലീസ് റീച്ച്, വീട്ടുകാരുടെ വരുമാനത്തിനകത്ത് നിൽക്കുന്നതല്ല അവനുണ്ടായിരിക്കേണ്ട ട്രെയിനിങ്ങിനുണ്ടാകുന്ന ചിലവ്. ഈ രണ്ട് കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ ഒരിക്കലും അവനൊരു നല്ല ഓട്ടക്കാരനാവാൻ കഴിയുമെന്നോ അല്ലെങ്കിൽ തനിക്ക് തൻ്റെ ഈ അംബിഷൻ പൂർത്തീകരിക്കാൻ കഴിയുമെന്നോ അവന് വിശ്വാസം ഇല്ലായിരുന്നു.